സ്ഥിരതയില്ല എന്ന പരാതി ഏറ്റവും കൂടുതൽ കേൾക്കുന്ന താരങ്ങളിൽ ഒരാളാണ് സഞ്ജു സാംസൺ. എന്നാൽ ഇത്തവണ രാജസ്ഥാൻ റോയൽസ് സീസണിലെ ആദ്യ മത്സരത്തിനിറങ്ങിയ സഞ്ജു സാംസൺ തകർപ്പൻ അർദ്ധ സെഞ്ചുറി നേട്ടത്തിന് പിന്നാലെ ഒരു നേട്ടം കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. തുടർച്ചയായ 5ാം സീസണിലാണ് ആദ്യ മത്സരത്തിൽ തന്നെ സഞ്ജു അർദ്ധ സെഞ്ചുറി നേട്ടം കുറിക്കുന്നത്. ടോസ് നേടി രാജസ്ഥാൻ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. തുടക്കത്തിലുള്ള ചെറിയ പതർച്ചയ്ക്ക് ശേഷം രാജസ്ഥാൻ മനോഹരമായി കളത്തിലേക്ക് തിരിച്ചെത്തിയത് സഞ്ജുവിൻ്റെ കഴിവ് തന്നെയായിരുന്നു. സഞ്ജു ഈ സീസണിൽ ഓറഞ്ച് ക്യാപ്പ് നേടാനുള്ള കാരണങ്ങൾ നമുക്കൊന്ന് നോക്കിയാലോ. വലിയ ഇന്നിങ്സുകൾ കളിക്കാൻ സഞ്ജു സാംസന് ഒരു പ്രത്യേക കഴിവുണ്ട്. അതുതന്നെയാണ് സഞ്ജു ഓറഞ്ച് ക്യാപ്പ് നേടാനുള്ള ഏറ്റവും വലിയ കാരണങ്ങളിൽ ഒന്ന്. സഞ്ജു സെറ്റാകുമ്പോഴെല്ലാം വലിയ ഇന്നിങ്സ് കളിക്കാനുള്ള കഴിവാണ് നമ്മൾ കാണുന്നത്. ലക്നൗ സൂപ്പർ ജയൻസിനെതിരെ അദ്ദേഹം പുറത്താകാതെ 82 റൺസ് നേടിയത് അതിനുള്ള സൂചനയാണ്. തുടക്കത്തിൽ മെല്ലെ സെറ്റായതിനു ശേഷം മനോഹരമായ ഷോട്ടുകളും ശേഷം ആക്രമണ ഗെയിമും കളിക്കുന്ന സഞ്ജുവിനെ നമുക്ക് കാണാൻ സാധിച്ചു. അതുമാത്രമല്ല, നല്ല അനുഭവ പരിചയവുമുണ്ട്. സഞ്ജു സാംസണിന് അനുകൂലമായുള്ള മറ്റൊരു ഘടകം എന്നത് ഈ അനുഭവ പരിചയം തന്നെയാണ്. 2013 മുതൽ IPLന്റെ ഭാഗമാണ് സഞ്ജു. ഗെയിമിൻ്റെ ഈ തലത്തിൽ എങ്ങനെ മത്സരിക്കണം എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് കൃത്യമായ ധാരണയുണ്ട്. സാഹചര്യം ആവശ്യപ്പെടുമ്പോൾ ബൗളർമാരെ അടിച്ചു തകർക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവാണ് അദ്ദേഹത്തിൻ്റെ ഇന്നിങ്സിലുടനീളം സഞ്ജുവിനെ വേറിട്ടു നിർത്തുന്നത്. പിന്നത്തേത് 3ാം നമ്പറിൽ ഇറങ്ങുന്നതിൻ്റെ ഗുണമാണ്. 3ാം നമ്പറിൽ ഇറങ്ങുന്നതിൻ്റെ ഗുണവും സഞ്ജുവിനുണ്ട്. നേരത്തെ ക്രീസിലെത്തി ഉറച്ചുനിന്ന റൺ സ്കോർ ചെയ്യാനും ഗിയർ മാറ്റാനും സാധിക്കും. ആകെ മൊത്തത്തിൽ ആളിപ്പോൾ പുലിയാണ്.